हरे कृष्ण माता जी। हरे कृष्णा प्रणाम എല്ലാവർക്കും ഹരേ കൃഷ്ണ പ്രണാം മാതാജി हरे कृष्णा प्रणाम माताजी। हरे कृष्ण प्रणाम माता जी। ഹരേ हरे കൃഷ്ണ कृष्णा हरे कृष्णा हरे कृष्णा ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ मम ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुधपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सागणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं श्रीकृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सागणललिता श्रीशाखान्वितंश्च हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पदे गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमः ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन् इति नामिनि नमस्ते सारस्वते देवे गौरवाणि प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणि नमः ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपदागस्वामिन् इति नामिनि नमः आचार्यपादाय निधाय कृपप्रदायिने गौरकथादामदाय नगरग्रामतारिणे नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयत् नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवतेरुत्तमश्लोके भक्तिर्भवति नैष्टिकी। जय श्री कृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. हरे कृष्णा അപ്പൊ നമ്മള് 26ാമത്തെ ശ്ലോകമാണ് നമ്മൾ പറഞ്ഞിരുന്നത്. 30 വരെയുള്ള ശ്ലോകങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലെ. അതിൽ എന്താണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്? ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? എന്താണ് നമ്മൾ ലാസ്റ്റ് പറഞ്ഞ് അവസാനിപ്പിച്ചത്? ഹരേ കൃഷ്ണ. ഒന്നും പറയാനില്ലേ ആർക്കും? ഭൂമിദേവി പറഞ്ഞ ആരും കാര്യം തമ്മിലുള്ള സംഭാഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ധർമ്മദേവനും ഭൂമിദേവി പറഞ്ഞുകൊണ്ടിരിക്കണേ ധർമ്മരാജാവും ഭൂമിദേവിയും. ഭൂമിദേവിയാണ് ഇപ്പൊ പറയണേ. ഭൂമിദേവി അപ്പൊ എന്തൊക്കെയാ പറയണേ? ഓരോ കാലത്ത് ധർമ്മത്തിന്റെ ഓരോ കാര്യങ്ങൾ നഷ്ടപ്പെടുന്നതിന്റെ കുറിച്ച്. അതായത് കലിയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം കഴിഞ്ഞ് വരുന്നവർ ഓരോന്നും നഷ്ടപ്പെടായിരുന്നു അല്ലെ. ഓരോ കാലമായിട്ട് നഷ്ടപ്പെട്ടു. ഇപ്പൊ ഒരു കാലം മാത്രമേ ബാക്കിയുള്ളൂ ധർമ്മത്തിന് അല്ലെ. നമ്മൾ എവിടെ വരെ എടുത്ത് ഭഗവാൻ ഈ ഒരു പാരഗ്രാഫ് കൂടി എടുത്തു അല്ലെ. 14ാമത്തെ ഗുണമായ ജ്ഞാനത്തെ തൊട്ടല്ലേ നമ്മൾ എടുക്കേണ്ടത്? 40 ഗുണങ്ങൾ. അതെ. അപ്പൊ പല പല ഗുണങ്ങളാണ് പറഞ്ഞത് അല്ലെ. ഇതിൽ 40 ഗുണങ്ങളാണ് പറഞ്ഞത്. ഇപ്പൊ ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. 16,000 പത്നിമാരെ പ്രാപ്തമാക്കാൻ 16,000 തവണ യുദ്ധം ചെയ്യുക എന്നത് ആരെ കൊണ്ടെങ്കിലും സാധ്യമാണോ? പരമദിവ്യോത്തമോക്ഷന് മാത്രം സാധ്യമായിട്ടുള്ള കാര്യമാണ് അല്ലെ. ഈ 16,700 ഭാര്യമാർ ആരാന്നുള്ളത് അറിയാലോ അല്ലെ. കഴിഞ്ഞ ജന്മത്തില് ശ്രീരാമദേവനെ കണ്ട് ആഗ്രഹിച്ച മുനിമാരാണ്. അത്രയും ഇതായിട്ടുള്ള വരിഷ്ഠരായിട്ടുള്ള മഹർഷിമാരാണ് അവര്. അപ്പൊ ശ്രീരാമദേവൻ അവർക്ക് അനുഗ്രഹം കൊടുക്കാണ്. എന്താണ്? ഈ ജന്മത്തിൽ എനിക്ക് സാധ്യമല്ല, ഞാൻ ഏകപത്നി വ്രതക്കാരനാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം ദ്വാപര യുഗത്തില് കൃഷ്ണാവതാരമായിട്ട് ഞാൻ വരുമ്പോ നിങ്ങൾക്ക് സാധിപ്പിച്ചു തരാം എന്നുള്ളതൊരു പ്രോമിസ് ആണ് ഭഗവാന്റെ. അപ്പൊ അതാണ് ഇവരുടെ രൂപത്തില് സാധിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നിശ്ചയമായും പരമദിവ്യോത്തമ പുരുഷന് മാത്രമാണ് അത് സാധിക്കുള്ളൂ അല്ലെ. അതുപോലെ അവിടുത്തെ വിഭിന്ന അതീന്ദ്രിയ ലീലകളിലെ ഓരോ പ്രവൃത്തിയിലും ഭഗവാൻ പൂർണ്ണ ഉത്തരവാദിത്വം പ്രകടിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഈ 14ാമത്തെ ഗുണമായ ജ്ഞാനത്തെ ബുദ്ധി, കൃതജ്ഞത, കാലദേശ വസ്തുക്കളുടെ പരിസ്ഥിതി മനസ്സിലാക്കാനുള്ള ഗ്രഹണശക്തി, സർവ്വതിനെയും സംബന്ധിച്ചുള്ള പരിപൂർണ ജ്ഞാനം, ആത്മജ്ഞാനം എന്നിങ്ങനെ 5 ഉപശാഖകളായി വീണ്ടും വിഭജിക്കാം. ഈ പാരഗ്രാഫ് നമ്മൾ പറഞ്ഞിരുന്നോ? ഓക്കെ. അപ്പൊ ഇനി എന്താണ് 14ാമത്തെ ഗുണം എന്ന് പറയുന്നതാണ് ജ്ഞാനം. ഈ ജ്ഞാനത്തിന്റെ പല ഘടകങ്ങളായിട്ട് തിരിച്ചേക്കുന്നതാണ് എന്തൊക്കെ?
ബുദ്ധി, കൃതജ്ഞത, കൃതജ്ഞത, പാരദേശിക കാലബോധം. വസ്തുക്കളുടെ പരിസ്ഥിതി മനസ്സിലാക്കാനുള്ള ഗ്രഹണശക്തി, സർവ്വതിനെയും സംബന്ധിച്ച പരിപൂർണ ജ്ഞാനം, ആത്മജ്ഞാനം. ഇങ്ങനെ 5 ഉപശാഖകളാണ് എന്നാണ് പറയുന്നത്. അവൻ ഈ സ്വന്തം അഭ്യുദയകാംക്ഷികളോടെ നന്ദിയില്ലാത്തവർ വിഡ്ഢികൾ മാത്രമാണ്. ഭഗവാന് മറ്റാരുടെയും സഹായത്തിന്റെ ആവശ്യമേ ഇല്ല. കാരണം അവിടുന്ന് സ്വയം പരിപൂർണനാണ് അല്ലെ. ഭഗവാന് ഏതിന്റെയും ആവശ്യമില്ല. എങ്കിലും സ്വഭക്തരുടെ കലർപ്പറ്റ സേവനത്താൽ നേട്ടമുണ്ടായതുപോലെ ഭഗവാൻ അവണ്ണം സ്വയം കരുതുന്നു. അപ്പൊ എന്താ പറയുന്നത്? എന്താ ചെയ്യുന്നത്? ഭഗവാൻ ഒരു അവതാരമായിട്ട് നമ്മൾക്ക് മുമ്പിൽ വരുമ്പോ നമ്മൾക്ക് എന്താ കാണിച്ചു തരുന്നത്? ഓരോരുത്തരും എങ്ങനെയാണ് പെരുമാറേണ്ടത് അല്ലെ. ഒരു മകൻ അച്ഛനോട് എങ്ങനെ പെരുമാറണം, ഒരു മകൻ അമ്മയോട് എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ ഒരു മകൾ അമ്മയോട് അച്ഛനോട് എങ്ങനെ പെരുമാറണം എന്ന് പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ അവര് ഒരു അച്ഛന്റെ സ്ഥാനത്താണെന്നെങ്കിൽ മക്കളെ എങ്ങനെയാണ് വളർത്തേണ്ടത് അതും നമ്മൾക്ക് കാണിച്ചു തരുന്നത്. ഒരുപാട് മക്കളുണ്ടായിരുന്നു അല്ലെ. ഓരോ ഭാര്യമാർ ഈ 16,108 ഭാര്യമാർ എന്ന് പറയാൻ 16,100 + 8 ആണ്. 8 മെയിൻ ആയിട്ടുള്ള ഭാര്യമാരാണുള്ളത് അല്ലെ ഭഗവാന്റെ. രുക്മിണി ദേവി, സത്യഭാമ, മിത്രവിന്ദ, അങ്ങനെ പലരും ഉണ്ട് അല്ലെ. അപ്പൊ അവരോട് ഓരോരുത്തരോടും ഭഗവാൻ എങ്ങനെ പെരുമാറിയിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവർക്ക് ഓരോരുത്തരിലും എത്ര പുത്രന്മാർ വെച്ചിട്ടാണ് ഭഗവാൻ ഉണ്ടായിരുന്നത്? 10,000. 10 പുത്രന്മാർ വെച്ചിട്ടാണ്. എല്ലാവരിലും 10 മക്കളുണ്ട് ഭഗവാന്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക. അതേ എടുത്താൽ മതില്ല. 16,108 × 10 അത്രയും മക്കളാണ് ഭഗവാൻ ഉണ്ടായിരുന്നത് എന്ന് ആലോചിക്കണം. അപ്പം എന്താ ഇവിടെ പറയുന്നത് എന്നുണ്ടെങ്കിൽ ഭഗവാൻ ശരിക്കും ഒരാളുടെ സഹായവും ആവശ്യമില്ല, സ്വയം പരിപൂർണനാണ്. എങ്കിൽ കൂടി എന്താ ചെയ്യുന്നത്? ഭഗവാൻ എന്താ ചെയ്യുന്നത്? തന്റെ ശുദ്ധഭക്തന്മാരുടെ സേവനം ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്മൾ പലരുടെ ലൈഫിലും കണ്ടിട്ടുണ്ട് അല്ലെ. ദ്രൗപദിയുടെ ലൈഫിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട് തവണ. ഇപ്പൊ ആരാണ് ദുര്യോധനന്റെ ആ ഒരു എന്താ പറയാ കമ്പൽഷൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു എന്താ പറയാ ബാക്കില് ഇത് ചെയ്യാന്ന് പറയില്ലേ, അങ്ങനെ ചെയ്തിട്ടാണ് ദുർവാസാവും അത്രയും ശിഷ്യന്മാരും കൂടിയിട്ട് എവിടേക്ക് വരുന്നത്? ഭക്ഷണം കഴിക്കാനായിട്ട് ദ്രൗപദിയുടെ ഇവര് വനവാസത്തിനുള്ളപ്പോ വരുന്നത്. പക്ഷെ അവരുടെ അക്ഷയപാത്രത്തിന്റെ പ്രത്യേകത എന്താണ്? ദ്രൗപദി ദേവി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ വറ്റ് പോലും നമ്മൾക്ക് ലഭിക്കില്ല, ഭക്ഷണം കിട്ടില്ല എന്നുള്ളതാണ്. അന്ന് ദ്രൗപദി ദേവിയുടെ ഭക്ഷണം കഴിഞ്ഞു. ഇതെല്ലാം കണക്കാക്കിയിട്ടാണ് ദുര്യോധനൻ എന്ത് ചെയ്യുന്നത്? പറഞ്ഞയക്കുന്നത്. അവർക്ക് ദുർവാസ മുനിയുടെ കോപം പ്രസിദ്ധമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവരെ എങ്ങനെയെങ്കിലും അവരെ കോപത്തിന് പാത്രമാക്കണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ദുര്യോധനൻ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ടും എന്താ ചെയ്തത്? ഭഗവാൻ വന്ന് രക്ഷിച്ചു അല്ലെ. ഭഗവാൻ ആ ഒരൊറ്റ അതിലുണ്ടായിരുന്ന എടുത്ത് കഴിച്ച് മറ്റുള്ളവരുടെ വിശപ്പ് മാറ്റി എന്നുള്ളതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ വിശപ്പ് എന്ന് പറയുന്നതും ആര് പ്രദാനം ചെയ്യുന്നതാണെന്ന് മനസ്സിലാക്കണം. ഭഗവാൻ തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഭഗവാന്റെ വിശപ്പ് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പ് മാറും എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന്റെ സേവകരായിട്ടുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. ഭഗവാനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ സ്വയം നമുക്ക് സന്തോഷം ഉണ്ടാവും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഭഗവാന്റെ പ്രീതിയില്ലാതെ നമ്മൾ എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും ഒരിക്കലും നമ്മൾക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. സരളവും നിരുപാധികവുമായ സേവനത്തിൽ ഭഗവാന് സ്വഭക്തരോടെ കൃതജ്ഞത തോന്നുകയും ഭക്തർ സ്വഹൃദയത്തിൽ ആഗ്രഹിക്കുന്നത് പോലും അവർക്ക് തിരിച്ച് സേവനം അനുഷ്ഠിക്കുന്നത് മൂലം അനുഭാവപൂർവ്വം പ്രതികരിക്കുവാൻ ഭഗവാൻ യത്നിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താ പറയുന്നത്? അവരുടെ ഹൃദയത്തില്, ഒരു ഭക്തന്റെ ഹൃദയത്തിൽ ആഗ്രഹിക്കുന്ന കാര്യം പോലും എന്താണ്? ഭഗവാൻ തിരിച്ചൊരു സേവന രൂപത്തിൽ അവർക്ക് ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. നമ്മൾ വായോണ്ട് പറയുന്നില്ല, മനസ്സിൽ വിചാരിക്കുന്നില്ല. അത് ഭഗവാൻ മനസ്സിലാക്കി അതിനനുസരിച്ച് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഭക്തനെ സംബന്ധിച്ചിടത്തോളം അതീന്ദ്രിയ ഭഗവത് സേവനം തന്നെ സ്വയം അതീന്ദ്രിയ ലാഭമാകുന്നു. ആകയാൽ ഭക്തൻ ഭഗവാനിൽ നിന്ന് യാതൊന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. ഇനി നേരെ തിരിച്ച് ഭക്തന്റെ അവസ്ഥ എന്താണ്? ഭക്തൻ ഒത്തിരി ആവശ്യപ്പെടും, ഒന്നും ആവശ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് മാതാജി. ഒരു യഥാർത്ഥ ഭക്തൻ ഭഗവാനോട് ഒന്നും ആവശ്യപ്പെടുന്നത്, കാരണം അവർക്ക് ഒന്നും വേണ്ട. ഭഗവാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് തന്റെ ജീവിതത്തിൽ നടക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർക്ക് സ്വന്തമായിട്ട് ആഗ്രഹങ്ങളില്ല. ഭഗവാനെ സന്തോഷിപ്പിക്കുക. ഗോപികമാരുടെ കാര്യം എടുത്തു നോക്കൂ. ഗോപികമാർ എപ്പോഴെങ്കിലും ഞാൻ എന്നുള്ളൊരു ഭാവം വെച്ചിട്ടുണ്ടായിരുന്നോ? ഇല്ല. ഭഗവാന് എത്ര പാപം വന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്തത്? ഭഗവാന്റെ തലവേദന മാറ്റാനായിട്ട് തങ്ങളുടെ കാലുകളിലെ എടുത്തു കൊടുത്തത് അല്ലെ, പൊടി എടുത്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അയ്യോ അതിനൊരു പാപം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ നരകത്തിൽ പൊടി വന്നാലോ, ആ നരകത്തിൽ ഒരുപാട് കഷ്ടം അനുഭവിക്കണം എന്ന് അവർ ആലോചിച്ചിരുന്നോ? ഭാര്യമാരാലോചിച്ചു. ഞങ്ങൾ അപ്പൊ ഇതിലാണ് ശിക്ഷാഷ്ടകത്തില് നിങ്ങൾ എല്ലാവരും ഒരു മംഗളാരതി കാണുന്ന ആൾക്കാരായിരിക്കും. അതില് പാടാറുണ്ട് അല്ലെ, ശിക്ഷാഷ്ടകം പാടാറുണ്ട്. അതിലെ അവസാനത്തെ 4 വരികള് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആശ്ലിഷ്യമാം പാദ രഥാം പിന്നിട്ടുമാം അദർശനാൻ വർമ്മ ഹതാം കരോതുക.
യഥാ തഥാ ദാതു ലംബടോ മത്പ്രാണനാഥ പരഹ. അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയോ? ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ പറയൂ. ഹരേ കൃഷ്ണ. ശിക്ഷാർത്ഥം വായിക്കുമ്പോ നമ്മൾ എന്താണെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് വേണം അത് പഠിക്കണമെങ്കിൽ. അതിൽ എന്താ പറയണെന്നുണ്ടെങ്കിൽ അതിന്റെ അവസാനം പ്രേമഭാവമാണ് ഭഗവാനോടുള്ളത് കാണിക്കുന്നത്. അവിടെ ശുദ്ധഭക്തനാണ്. ഞാൻ എന്നുള്ള ഒരു ഭാവം അവിടെ ഇല്ല. നമ്മൾക്ക് സ്വയം ആഗ്രഹങ്ങളില്ല. അപ്പൊ എന്താണ് ഭഗവാനോട് പറയണത് എന്നുണ്ടെങ്കിൽ, ഭഗവാനെ അങ്ങനെ ആശ്ലേഷിച്ചാലും, അതായത് കെട്ടിപ്പിടിക്കുക, പുണരുക, അത്രയും സന്തോഷത്തോടു കൂടി എന്നെ ആലിംഗനം ചെയ്തു കഴിഞ്ഞാലും അതെല്ലാം എന്നെ എന്ത് ചെയ്യണം? തട്ടിവിടുകയാണ്. നമ്മളെ തട്ടിവിട്ട് നമ്മളെ ഉപദ്രവിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ എന്നെ അത്രയും കഷ്ടത്തിൽ കൊണ്ടുവിടുകയാണ്. ഏതാണെങ്കിലും എനിക്ക് ഒരുപോലെയാണ്. അതുപോലെ തന്നെ സ്വർഗമായാലും നരകമായാലും എനിക്ക് ഒരുപോലെയാണ്. എനിക്ക് കൂടി എവിടെ വേണമെങ്കിലും അങ്ങനെ കൊണ്ടുവന്ന് വെച്ചോളൂ. പക്ഷെ എന്റെ ആശ്രയം അങ്ങയുടെ കാൽപാദങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. കാരണം ആ ഭക്തന് എപ്പോഴും ഭഗവാനോട് ചോദിക്കുന്നത് എന്താണ്? ഭഗവാനെ എപ്പോഴും സ്മരിക്കണം, ഒരിക്കലും മറക്കരുത് എന്നുള്ള ഒരു അനുഗ്രഹം മാത്രമാണ് വേണമെന്ന് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ സ്മരണ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരുന്നു കഴിഞ്ഞാല്, ആ ഭഗവാന്റെ പ്രീതി എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്താണ്? സന്തോഷമായിരിക്കും. അത് തന്നെയാണ്. കാരണം ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും തെറ്റ് ചെയ്യുന്നില്ല. ഭഗവാന്റെ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചിട്ടാണ്. ഭഗവാനാണ് നമ്മളെ കൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മളെ ഒരു ഉപകരണമാരി വെച്ച് നടത്തുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് ദുഃഖങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ അതാണ് വരുന്നത്. നമ്മൾ സ്വർഗത്തിൽ ഇരിക്കണോ നരകത്തിൽ ഇരിക്കണോ എന്നുള്ളതല്ല. ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുക. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മളെ കൊണ്ട് പ്രവർത്തിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് ദുഃഖങ്ങളില്ല. ശാശ്വതമായ ആനന്ദം മാത്രമാണ്. നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടത് സന്തോഷം തന്നെയല്ലേ? സമാധാനം തന്നെയല്ലേ? അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ ഭക്തനെ സംബന്ധിച്ചിടത്തോളം അതീന്ദ്രിയ ഭഗവത് സേവനം തന്നെ സ്വയം അതീന്ദ്രിയ ലാഭമാകുന്നു. ആകയാൽ ഭക്തൻ ഭഗവാനിൽ നിന്ന് യാതൊന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. സർവം ഖലദിദം ബ്രഹ്മ എന്ന വേദവാക്യത്തിന്റെ സാക്ഷ്യത്തിൽ നിന്നും സർവസന്നിഹിതമായ ഭൗതിക ആകാശം പോലെ ബ്രഹ്മജ്യോതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അവിടുത്തെ സർവ്വവ്യാപകമായ തേജോകിരണങ്ങൾ മൂലം ഭഗവാൻ എല്ലാറ്റിന്റെയും അകവും പുറവും സർവ്വവ്യാപിയായി വർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാം. അങ്ങനെ ഭഗവാൻ സർവജ്ഞനുമാണ്. അതായത് ബ്രഹ്മജ്യോതിയിൽ കൂടി ഭഗവാൻ എല്ലായിടത്തും ബ്രഹ്മജ്യോതിയുണ്ട്. നമ്മുടെ ഈ സൂര്യന്റെ കിരണങ്ങൾ എന്ന് പറയുന്നത് എന്താണെന്ന് പറയുന്നത്? ചന്ദ്രന്റെയും രാത്രിയിലും അതെ ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയുടെ റിഫ്ലക്ഷൻ ആണ് എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാ സമയത്തും പുറത്ത് ഭഗവാന്റെ ആ ജ്യോതി എങ്ങനെ വ്യാപിച്ചു കിടക്കുകയാണ് അല്ലെ? അപ്പൊ ഇനി ഉള്ളിലാണെങ്കിലോ ഏത് രൂപത്തിലാണ് ഭഗവാൻ നമ്മളെ ഗൈഡ് ചെയ്യുന്നത്? ഹരേ കൃഷ്ണ. പരമാത്മാ രൂപത്തിൽ നമ്മുടെ ഉള്ളിൽ നിന്നിട്ട് ഭഗവാൻ നമ്മളെ ഗൈഡ് ചെയ്യുന്നുണ്ടല്ലേ? സാക്ഷിയായിട്ട് ഭഗവാനുണ്ട്. അപ്പൊ ഉള്ളിലും പുറത്തും എല്ലായിടത്തും സർവ്വവ്യാപകമാണ് ആര്? ഭഗവാൻ. അങ്ങനെ ഭഗവാൻ സർവജ്ഞനുമാണ്. അപ്പൊ എല്ലായിടത്തും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ സാധിക്കും അല്ലെ? നമ്മൾ കാണുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട്, നമ്മൾക്ക് അറിയുന്ന ആൾക്കാരെ കുറിച്ചിട്ടൊക്കെ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റും. അപ്പൊ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്, എല്ലാത്തിനെയും കാണുകയാണ്. അപ്പൊ ഭഗവാന് എല്ലാത്തിനെയും കുറിച്ചുള്ള അറിവില്ലേ? അതാണ് സർവജ്ഞനാണ്. ഭഗവാന്റെ സൗന്ദര്യത്തെ സംബന്ധിച്ചിടത്തോളം മറ്റെല്ലാ ജീവസത്തകളിൽ നിന്നും വ്യതിരിക്തമായ തന്റേതായ ചില സവിശേഷ ലക്ഷണങ്ങൾ ഭഗവാനുണ്ട്. അതിനെല്ലാം ഉപരിയായി തന്റെ പരമമനോഹര സൃഷ്ടിയായ രാധാറാണിയുടെ പോലും മനം കവരുന്ന അതിവിശിഷ്ടമായ ചില സവിശേഷ സൗന്ദര്യ ഗുണങ്ങൾ ഭഗവാനുണ്ട്. അപ്പൊ ഭഗവാൻ എല്ലാ ഗുണങ്ങളും ഭഗവാനുണ്ട്. അത് പൂർണ്ണവുമാണ് അല്ലെ? ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ എന്നാണ് പറയുന്നത്. എല്ലാം ഭഗവാനിൽ നിന്ന് വരുന്നത്, അതായത് ഭഗവാനിൽ നിന്ന് എന്ത് എടുത്തു കഴിഞ്ഞാലും ഭഗവാൻ പൂർണ്ണനാണ്. ഭഗവാനിലേക്ക് എന്ത് ചേർത്താലും ഭഗവാൻ പൂർണ്ണനാണ് എന്നുള്ളതാണ്. അപ്പൊ അവിടെ ഒരു കൂടലും കുറയലും ഒന്നുമില്ല. നമ്മുടെ 1+1 = 2, അതായത് 1 - 1 = 0 എന്നുള്ള കൺസെപ്റ്റ് അല്ല അവിടെ ഉള്ളത്. അപ്പൊ ഇനി അപ്പൊ എന്താണ്? രാധാറാണിയുടെ പോലും മനം കവരുന്ന അതിവിശിഷ്ടമായ സൗന്ദര്യ ഗുണങ്ങൾ ഭഗവാൻ ഉണ്ട് എന്നാണ്. ആകയാലാണ് അദ്ദേഹം കാമദേവനെ പോലും മോഹിപ്പിക്കുന്നവൻ അഥവാ മദന മോഹനൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പൊ അതാണ്. അപ്പൊ ആ രാധാദേവിയെ പോലും മോഹിപ്പിക്കുന്ന ആ ഗുണങ്ങളുള്ള കാരണം കൊണ്ടാണ് ഭഗവാൻ എന്ത് പറയുന്നത്? മദന മോഹനൻ. അപ്പൊ രാധാദേവി എന്താ പറയാ? രാധാദേവിയുടെ പ്രത്യേകത എന്താണ്? അല്ലെ? അതുകൊണ്ട് മദനമോഹന മദനമോഹന ആണ്. മദനമോഹനെ പോലും മോഹിപ്പിക്കുന്ന രാധാറാണിയാണ് അവിടെ. ശ്രീ ജീവ ഗോസ്വാമി ഭഗവാന്റെ മറ്റ് അതീന്ദ്രിയ ഗുണങ്ങളെ സൂക്ഷ്മ വിശകലനം നടത്തി
ഭഗവാൻ ശ്രീകൃഷ്ണനാണ് നിരപേക്ഷനായ പരമദിവ്യോത്തമ പുരുഷൻ അല്ല ഈ പരബ്രഹ്മം എന്ന് സ്ഥിരീകരിക്കുന്നു. അചിന്ത്യമായ ശക്തികളുടെ സർവശക്തനായ ഭഗവാൻ യോഗേശ്വരൻ അഥവാ എല്ലാ യോഗശക്തികളുടെയും പരമ അധിപനാകുന്നു. അത് എല്ലാ ശക്തികളും അടങ്ങിയിരിക്കുന്നത് നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾക്ക് ആലോചിക്കാൻ പോലും സാധിക്കാത്ത രീതിയിലാണ് അല്ലെ ഭഗവാൻ ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് തന്നെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും ഗാലക്സി നമ്മൾ പറയുന്നുണ്ട് അല്ലെ, നമ്മൾ മിൽക്കി വേ എന്ന് പറയുന്ന ഒരു ഗാലക്സിയിലാണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ഈ ലോകത്തിന്റെ പ്രപഞ്ചത്തിന്റെ ഒരേ ഒരു ചെറിയ അംശം മാത്രമാണ്. അപ്പൊ അങ്ങനെ എത്രയോ പ്രപഞ്ചങ്ങൾ തന്റെ കൈക്കുള്ളിൽ നിലനിർത്തുകയാണ് ചെയ്യുന്നത്. അതും ഒരു തെറ്റുകളും പറ്റാണ്ട് എല്ലാ ദിവസവും ഒരുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് അല്ലെ. അങ്ങനെ അപ്പൊ അചിന്ത്യമായ ഇപ്പൊ ഭൂമിയുടെ ഭ്രമണം തന്നെ ആലോചിച്ച് നോക്കൂ. എല്ലാ ദിവസവും ഓരോ പോലെ അതെങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ? ഇല്ല. ഒരു തവണ ഒന്ന് ടിൽറ്റ് ആയി കഴിഞ്ഞാൽ എന്താവുക? അടുത്ത ഗ്രഹത്തിന്റെ മേലെ വന്ന് മുട്ടും അത്. അങ്ങനെ കൊളീഷൻ നടന്നു കഴിഞ്ഞിട്ട് എല്ലാം നശിക്കും എന്നുള്ളൊരു അവസ്ഥയാണ്. പക്ഷെ എല്ലാ ഗ്രഹങ്ങളും അതിന്റെ ഭ്രമണപഥത്തിൽ തുല്യമായി തന്നെ എന്താണ് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സൂര്യൻ ഉദിക്കുന്നത്, അതുപോലെ ചന്ദ്രോദയങ്ങൾ, അതുപോലെ തന്നെ വാക്സിൻ മൂൺ, വെയിനിങ് മൂൺ, അതായത് നമ്മുടെ കറുത്തപക്ഷം വെളുത്തപക്ഷം, ഇതെല്ലാം വളരെ കറക്റ്റ് ആയിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 15 ദിവസത്തിൽ അത് കറക്റ്റ് ആയിട്ട് അവസാനിക്കും. അടുത്ത 15 ദിവസത്തിൽ വലുതാവുന്നു അല്ലെ. പിന്നെ വീണ്ടും അടുത്ത 15 ദിവസങ്ങളിൽ അത് ചെറുതായി വരുന്നു. എല്ലാം കൃത്യതയോടുകൂടി നടക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് യോഗേശ്വരൻ എന്ന് പറയുന്നത്. യോഗേശ്വരനാകയാൽ ഭഗവാന്റെ ശാശ്വത ആത്മീയമായതാണ്. നിത്യതയുടെയും ജ്ഞാനത്തിന്റെയും ആനന്ദത്തിന്റെയും സമന്വയമാണ്. അപ്പൊ ഭഗവാന്റെ ഇതെന്ന് പറയുന്നത് സച്ചിദാനന്ദ എന്നാണ് പറയുന്നത് അല്ലെ. സത്ത് എന്ന് പറയുന്നതാണ് നിത്യത, ഇറ്റേണൽ എന്ന് പറയുന്നത്. സച്ചിദാനന്ദ, ചിത്ത് എന്ന് പറയുന്നതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. പിന്നെ ആനന്ദം, അതാണ് സച്ചിദാനന്ദ എന്ന് പറയുന്നതിന്റെ അർത്ഥം. സമന്വയമാണ്. അഭക്തർ ഭഗവാന്റെ ജ്ഞാനമയമായ ശാശ്വത രൂപം വരെ എത്തിച്ചേരുന്നതിൽ സംതൃപ്തരാകയാൽ അവർക്ക് അവിടുത്തെ ജ്ഞാനത്തിന്റെ ചലനാത്മകമായ അഥവാ സജീവമായ സ്വഭാവത്തെ മനസ്സിലാക്കാൻ കഴിയില്ല. ഇപ്പൊ നമ്മള് സൂര്യനെ വന്നു കഴിഞ്ഞിട്ട് ഒരു പ്രകാശം എന്നുള്ള രീതിയിൽ മാത്രം കാണുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിലുള്ള ഒരു വ്യക്തി എന്നുള്ള രൂപത്തിൽ നമ്മൾക്ക് അറിയാൻ സാധിക്കുമോ? സൂര്യദേവനെ അറിയാൻ സാധിക്കുമോ? ഇല്ല അല്ലെ. നമ്മളൊരു പ്രകാശമായിട്ട് അറിയുന്നു. ആ പ്രകാശത്തിനോട് നമ്മൾക്ക് എന്തെങ്കിലും വികാരങ്ങൾ ഉണ്ടോ? സന്തോഷമോ ദുഃഖമോ അങ്ങനെ എന്തെങ്കിലും നമ്മൾക്ക് തോന്നുമോ? ഇല്ല. പക്ഷെ ഒരു വ്യക്തിയാണെങ്കിലോ അയാളുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ, ആ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടു കഴിഞ്ഞാൽ ദേഷ്യമാണോ, സങ്കടമാണോ, സന്തോഷമാണോ, ഇതൊക്കെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കില്ലേ? നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോ ആ സംസാരം മുമ്പിൽ നിൽക്കുന്ന ആൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് എങ്ങനെയാ അറിയുന്നത്? അവരുടെ മുഖഭാവം കണ്ടറിയാം. അവരുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ അറിയാം. അവരൊന്നും പറഞ്ഞാൽ മുഖം കണ്ടറിയാം. നമ്മൾ ചില കാര്യങ്ങളോട് വളരെ സന്തോഷിച്ച് ശരിക്കുകയാണെങ്കിൽ നമുക്ക് അവർക്ക് നമ്മൾ പറയുന്നത് ഇഷ്ടമാണ് എന്നറിയാം. അതല്ല അവർ ദേഷ്യഭാവമാണ് പ്രകടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ചിലർക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ സങ്കടമാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ ഭാവം കണ്ടാൽ നമ്മൾക്ക് അറിയാം അല്ലെ. അപ്പോൾ നമ്മൾക്ക് എപ്പോഴും ഒരു വ്യക്തി രൂപത്തോടാണ് നമ്മൾക്ക് എന്ത് വരുന്നത്? ഫീലിങ്സ് വരുന്നത്, വികാരങ്ങള്, അതായത് സന്തോഷവും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും വരുന്നത്, ദേഷ്യവും അതൊക്കെ വരുന്നത്. പക്ഷെ ഇവിടെ എന്താണ്? അഭക്തന്മാർക്ക് എന്താണ്? അത് മനസ്സിലാക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. എല്ലാ മഹാത്മാക്കളും ഭഗവാനുമായി ജ്ഞാനത്തിൽ സമാനരാകുവാൻ കാംക്ഷിക്കുന്നു. മറ്റു ജ്ഞാനങ്ങളൊക്കെയും എക്കാലത്തും പര്യാപ്തവും രൂപാന്തരപ്പെടുന്നതും അളക്കാവുന്നതുമാകുന്നു. അതേസമയം ഭഗവത് ജ്ഞാനം എന്നെന്നും സ്ഥിരവും അളക്കാനാവാത്തതുമാകുന്നു എന്ന് ഇത് അർത്ഥമാക്കുന്നു. അതാണ് ഭഗവാന്റെ ലീലകളെ പറ്റി അചിന്ത്യമാണ്. അത്രയും എന്താണ് വിശാലവുമാണ് അല്ലെ. അത്രയും എന്താ പറയാ, വിശ്വരൂപമൊക്കെ നമ്മൾക്ക് ഭഗവാനെ പൂർണ്ണമായിട്ട് കാണാനും കൂടി സാധിക്കില്ല അല്ലെ. അങ്ങനെ പൂർണ്ണമായിട്ടും ഈ 3 ലോകങ്ങളും വ്യാപിച്ചു കിടക്കുന്നവരെയാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. എല്ലാ മഹാത്മാക്കളും ഭഗവാനുമായി ജ്ഞാനത്തിൽ സമാനരാകുവാൻ കാംക്ഷിക്കുന്നു. മറ്റു ജ്ഞാനങ്ങളൊക്കെയും എക്കാലത്തും അപര്യാപ്തവും രൂപാന്തരപ്പെടുന്നു. ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലെ. അപ്പൊ ഭഗവാന്റെ കാര്യം മാത്രം നമ്മൾക്ക് അളക്കാനായിട്ട് സാധിക്കില്ല. ദ്വാരകാവാസികൾ എന്നും ഭഗവാനെ ദർശിക്കുന്നുണ്ടെങ്കിലും വീണ്ടും വീണ്ടും ദർശിക്കാനുള്ള അവരുടെ വ്യഗ്രത എന്നെന്നും വർത്തമാനം അറിയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഭഗവാനെ മാത്രം നോക്കൂ. എപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞാലും വീണ്ടും കുറച്ചു നേരം കൂടി കാണണം തോന്നും. എന്തുകൊണ്ടാണ്? നമ്മൾക്ക് മടുക്കില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ഒരു മടുപ്പുണ്ട്. നമ്മുടെ ഭക്ഷണത്തിനൊരു മടുപ്പില്ലേ? നമ്മൾക്ക് എത്ര ഇഷ്ടപ്പെട്ട ഭക്ഷണമാണെങ്കിലും. അപ്പോൾ നമ്മൾ ഉറങ്ങുകയാണെന്നില്ല, ഉറക്കത്തിനൊരു മടുപ്പില്ലേ? കുറെ നേരം കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഉറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഉറങ്ങി കഴിഞ്ഞാൽ വീണ്ടും ഉറങ്ങണത് തിരിച്ച് നമ്മളൊക്കെ കൊണ്ട് ഉറങ്ങാൻ സാധിക്കുമോ? ഇല്ല. എല്ലാത്തിനും നമ്മൾക്കൊരു മടുപ്പുണ്ട്. അതാണ്. പക്ഷെ ഭഗവാന്റെ കാര്യത്തിൽ മാത്രം അങ്ങനെയല്ല എന്നാണ് പറയുക. കാരണം എന്താണ്? ഭഗവാന്റെ സച്ചിദാനന്ദ സ്വരൂപമാണ്. 3
പ്രകൃതി ഗുണങ്ങളില്ലാത്ത, വൈകൃതങ്ങളില്ലാത്ത, സത്വഗുണമോ രജഗുണമോ തമോ ഗുണമോ ഇല്ലാത്ത ആ പരിശുദ്ധമായ ഒരു ഇതാണുള്ളത് ആര് ഭഗവാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നമ്മൾക്ക് എപ്പോഴും ഭഗവാനെ ദർശിക്കാനുള്ള ആ വ്യഗ്രത കൂടി വരും. എന്നാൽ ശ്രീ സൂത ഗോസ്വാമി ഭാഗവതത്തിൽ ഉറപ്പിക്കുന്നു, ജീവസത്തകൾക്ക് ഭഗവത് ഗുണങ്ങളെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന നിലയിൽ വിലമതിക്കാവുന്നതാണ്. എന്നാൽ അത്തരം തുല്യതയുടെ സ്ഥാനത്തേക്ക് അവർക്ക് എത്തിച്ചേരാൻ കഴിയുകയില്ല. കാരണസാഗരത്തിൽ യോഗനിദ്രയിലുള്ള ഭഗവാന്റെ സ്വപ്നാവസ്ഥയാണ് മഹത്തത്വം. അപ്പൊ നമ്മുടെ മഹത്തത്വം എന്ന് പറയുന്നത് എന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോ? ഹരേ കൃഷ്ണ. യോഗനിദ്രയിലുള്ള ഭഗവാന്റെ അത് സ്വപ്നാവസ്ഥയാണ്. അങ്ങനെ തന്നെയാണ്. ഇത് വായിക്കല്ലേ. എന്താണ് ശരിക്കും മഹത്തത്വം എന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ 24 മൂലകങ്ങളൊക്കെ 24 മൂലകങ്ങള് അല്ലെ? അതോടൊപ്പം കാലം ചേരും. അതിന്റെ ഒപ്പം കാലം കൂടി ചേരുന്നതാണ് മഹത്തത്വം എന്ന് പറയുന്നത്. ആ മഹത്തത്വത്തിന്റെ ഉൽപ്പന്നമാണ് ഈ ഭൗതിക ലോകം. എങ്കിലും ഈ സമ്പൂർണ്ണ സൃഷ്ടിയും യഥാർത്ഥ അവതരണമായി കാണപ്പെടുന്നു. ഭഗവാന്റെ സ്വപ്നാവസ്ഥയും യഥാർത്ഥ ആവിഷ്കാരങ്ങളാണെന്ന് ഇത് അർത്ഥമാക്കുന്നു. ശരിക്കും യോഗനിദ്രയിലുള്ള മഹാവിഷ്ണുവിന്റെ ഉച്ഛ്വാസത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെടുന്നത് എന്നുണ്ടെങ്കിലും അതെന്താണെന്നാ പറയുന്നത്? യഥാർത്ഥമാണ് എന്നാണ് പറയുന്നത്. ആകയാൽ സർവ്വതും തന്റെ അതീന്ദ്രിയ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ ഭഗവാന് കഴിയും. ആയതിനാൽ എപ്പോഴൊക്കെ എവിടെയൊക്കെ ഭഗവാൻ ആവിർഭവിക്കുന്നുവോ അപ്പോഴെല്ലാം അവിടുന്ന് തന്റെ പൂർണ്ണതയിൽ ആവിർഭവിക്കുന്നു. അപ്പൊ ഇത് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഭഗവാന്റെ ഏത് അവതാരമാണെങ്കിലും നമ്മളുടെ ഇതുപോലെ ഭൗതിക ശരീരമല്ല. സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള ഭഗവാൻ സ്വയം ആ ശരീരത്തിലാണ് വരുന്നത്. അവിടെ വന്നു കഴിഞ്ഞിട്ട് എപ്പോഴും ശാശ്വതമായ ശരീരം തന്നെയാണ് ഭഗവാന്റെ. അതായത് ഭഗവാന്റെ ശരീരത്തിനെ നമുക്ക് മുറിവേൽപ്പിക്കാനോ ക്ഷതമേൽപ്പിക്കാനോ കൊല്ലാനോ ഒന്നിനും സാധിക്കില്ല. നമ്മുടെ ആത്മാവിന്റെ അതേ ഗുണങ്ങളാണ് എന്തിനുള്ളത്? ഭഗവാന്റെ ശരീരത്തിനുള്ളത്. ഭഗവാൻ മുകളിൽ പ്രസ്താവിച്ചതൊക്കെയും ആകയാൽ ഭഗവാന് മാത്രമേ സൃഷ്ടിയെ പരിപാലിക്കാൻ കഴിയൂ. അപ്രകാരം പ്രവർത്തിക്കുന്നത് വഴി തന്നാൽ വധിക്കപ്പെടുന്ന ശത്രുക്കൾക്ക് പോലും ഭഗവാൻ മോക്ഷം പ്രദാനം ചെയ്യുന്നു. അപ്പൊ എന്താണ്? അങ്ങനെ എല്ലാ ഭഗവാന് മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഈ സൃഷ്ടികളെ പരിപാലിക്കാനായിട്ട്. കാരണം എത്രയോ പ്രപഞ്ചങ്ങളാണ് അല്ലെ? നമ്മളുടെ പ്രപഞ്ചത്തിൽ ഇപ്പൊ കലിയുഗമാണെങ്കിൽ വേറെ പ്രപഞ്ചത്തിൽ സത്യയുഗമായിരിക്കും. മനസ്സിലാവുണ്ടോ? വേറെ ചില യുഗത്തില് ത്രേതായുഗമായിരിക്കും. അപ്പൊ നമ്മൾക്ക് എത്ര, നമ്മളുടെ ബ്രഹ്മാവിന് എത്ര തലയാണുള്ളത്? 4 തലയുണ്ടായിരുന്നു, പിന്നെ 3. 4ആണ് ഉള്ളത് അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ബ്രഹ്മാവിന് പകരം വേറെ പ്രപഞ്ചത്തില് 8 തലയുള്ള ബ്രഹ്മാവ് ഉണ്ടാവും, 6 തലയുള്ള ബ്രഹ്മാവ് ഉണ്ടാവും. അങ്ങനെ എത്രയോ പ്രപഞ്ചങ്ങളാണുള്ളത്. നമ്മളൊരു പ്രപഞ്ചത്തിന്റെ ഉള്ളിലത്തെ ഇതിന്റെ ഉള്ളിലത്തെ ഒരു ലോകത്തിലെ ഒരു കണ്ണി മാത്രമാണ് മനസ്സിലാക്കണം. ഏറ്റവും ഉത്കൃഷ്ടരായ മുക്താത്മാക്കൾക്ക് പോലും ആകർഷകനാണ് ഭഗവാൻ. ആകയാൽ ദേവന്മാരിൽ പക്ഷെ ഏറ്റവും ശ്രേഷ്ഠരായ ബ്രഹ്മമഹേശ്വരന്മാർക്ക് പോലും ആരാധ്യനാണ് അവിടുന്ന്. അതാണ് പറയുന്നത്. നമ്മുടെ ഈ ബ്രഹ്മാവിനായാലും മഹേശ്വരനായാലും ആരാണ് ആരാധ്യ പുരുഷൻ? ഭഗവാനാണ്, കൃഷ്ണനാണ് അല്ലെ? എപ്പോഴും ആരാണ്? ഭഗവാന്റെ വിഷ്ണുതത്വങ്ങളാണ്. അറ്റ്ലീസ്റ്റ് മഹാദേവൻ എപ്പോഴും ആരുടെ മന്ത്രമാണ് ഉച്ചരിച്ചുകൊണ്ടിരിക്കുന്നത്? രാമ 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 എന്നാണ് കേട്ടോ ഉച്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ശ്രീരാമദേവന്റെ ആ ഒരു ഇതാണ്. അതുകൊണ്ടാണ് നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിൽ പറയാറുണ്ട്, ഈശ്വര ഉവാച. എന്താണ്? ശ്രീരാമ രാമ രാമ രാമനാമ വരാനനെ എന്നാണ് പറയുന്നത്. ഒരു രാമനാമം എന്ന് പറയുന്നത് 1000 വിഷ്ണുവിന്റെ 1000 നാമങ്ങൾക്ക് തുല്യമാണ് എന്നാണ് പറയുന്നത്. കൃഷ്ണനാമം അതിനേക്കാളും ശ്രേഷ്ഠാണ്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് പറയുമ്പോൾ അതിൽ എത്ര രാമനാമങ്ങൾ വന്നു എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. വെറും രാമ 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 ജപിച്ചാൽ കുഴപ്പമുണ്ട? വെറുതെ രാമ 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 എന്ന് ജപിച്ചാൽ? അത് ഓൾറെഡി നമ്മൾ കുറെ തവണ പറഞ്ഞിട്ടില്ലേ? കാരണം അതെന്ന് പറയുന്നത് നമ്മൾ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉപയോഗിച്ചിട്ടാണ്. അതായത് നമ്മൾ കുളിച്ച് ശുദ്ധമൊക്കെ ചൊല്ലേണ്ട നാമാണ് ഹരേ രാമ എന്നുള്ളത്. ഹരേ കൃഷ്ണ നാമത്തിന് അത്തരം ഒരു റൂൾസ് റെഗുലേഷൻസ് ഒന്നും ഇല്ല. അതുകൊണ്ടാണ് നമ്മൾക്ക് ഏത് അവസ്ഥയിലും ജപിക്കാൻ പറ്റുന്നത്. ഹരേ കൃഷ്ണ എന്ന് തുടങ്ങുന്നതാണ്, ഹരേ രാമ എന്ന് തുടങ്ങുന്നതല്ല. രണ്ടും 2 മന്ത്രമാണ് എന്ന് മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ മന്ത്രം വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതെന്ന് പറയുമ്പോൾ നമ്മള് എന്താണ്, നമ്മളുടെ വേദങ്ങളില് വന്നു കഴിച്ചിട്ട് കൊടുത്തിട്ടുള്ളതാണ് ഹരേ രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറയുന്നത്. ആ നാമം
ജപിക്കുന്നതിന് നമ്മൾ ഗായത്രി മന്ത്രമൊക്കെ ജപിക്കുമ്പോൾ അത്ര ശുദ്ധമായിട്ട് ജപിക്കണം എന്ന് പറയും. അതുപോലെ കുറെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അപ്പൊ കുളിച്ച് ശുദ്ധമായി മാത്രം മനഃശുദ്ധിയോടെ മാത്രമാണ് അത്തരം മന്ത്രങ്ങൾ ജപിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കലിയുഗത്തിലെ ഇത് തരാൻ. കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത് അതാണ്. പക്ഷെ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ജപിക്കുന്നത്? നമ്മൾക്ക് എന്ത് ഭഗവാനുമായിട്ട് അടുക്കാൻ. ഭഗവാനുമായിട്ട് അടുക്കാൻ ആദ്യമായിട്ട് നമ്മൾക്ക് എന്താ വേണ്ടത്? ഭൗതിക മാലിന്യങ്ങൾ നീക്കാനായിട്ട് നമ്മൾ സത്വഗുണത്തിൽ നിന്ന് രജോഗുണത്തിൽ നിന്ന് തമോ ഗുണത്തിൽ നിന്ന് മേലെ കൊണ്ടുപോയി വിശുദ്ധ സത്യത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മളുടെ ഉള്ളിലത്തെ ഭൗതിക മാലിന്യങ്ങൾ നീക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഹരേകൃഷ്ണ മന്ത്രം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് എവിടെ ശുദ്ധിയുള്ളത്? നമ്മൾക്ക് ശരിക്കും ശുദ്ധി ഉണ്ടോ? ഇല്ല. ശുദ്ധിപ്പെടുത്താനാണ് നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് നമ്മൾക്ക് റൂൾസ് റെഗുലേഷൻസിലെ ഏത് അവസ്ഥയിൽ നമുക്ക് ജപിക്കാം എന്നുള്ളതാണ്. അതാണ് വ്യത്യാസം കേട്ടോ. സ്വന്തം പുരുഷ അവതാരത്തിൽ പോലും. അപ്പൊ നമ്മള് ഇതിൽ തന്നെ ഹരേ രാമ നോക്കൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 4 തവണ രാമ വന്നു. അപ്പൊ 4 തവണ രാമനാമം വരുമ്പോ അതില് എത്ര തവണ വിഷ്ണു സഹസ്രനാമം ജപിച്ചതിന് തുല്യാണ്? 4000. 4000. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ ഓരോ തവണ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ എത്ര വലിയ കാര്യമാണ് ചെയ്യണതെന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ഇനി കൃഷ്ണനാമത്തിന് അതിനേക്കാളും പ്രാധാന്യമാണ്. അപ്പൊ ഓരോ തവണ കൃഷ്ണ എന്ന് വരുമ്പോ ഈ 1000-ന് പകരം വീണ്ടും ഒരു 1000 മടങ്ങ് വരുന്ന മാതിരിയാണ് അത് ഉണ്ടാവുക കേട്ടോ. ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത് പോലെ സർഗാത്മക ഭൗതിക ശക്തി ഭഗവാന്റെ ആജ്ഞാനുസരണമാണ് പ്രവർത്തിക്കുന്നത്. ഭൗതിക ശക്തിയെ ഇവിടെ നിയന്താവ് ഭഗവാനാണ്. മാത്രവുമല്ല അസംഖ്യം പ്രപഞ്ചങ്ങളിലെ ഭൗതിക ശക്തിയെ നിയന്ത്രിക്കാനായി എല്ലാ പ്രപഞ്ചങ്ങളിലെയും അസംഖ്യ അവതാരങ്ങളുടെയും മൂലകാരണവും ഭഗവാനാകുന്നു. മറ്റ് അവതാരങ്ങൾക്ക് പുറമെ ഒരു പ്രപഞ്ചത്തിൽ മാത്രം 5 ലക്ഷത്തിൽ പരം മന്വന്തരാവതാരങ്ങളുണ്ട്. കണ്ടോ? ഒരു പ്രപഞ്ചത്തിൽ മാത്രം 5 ലക്ഷത്തിൽ പരം മന്വന്തരാവതാരങ്ങളാണ് ഇത്രയുള്ളത്. അങ്ങനെയാകുമ്പോൾ സർവ്വപ്രപഞ്ചങ്ങളിലുമുള്ള ഭഗവത് അവതാരങ്ങളുടെ സംഖ്യയെ ഒന്ന് സങ്കല്പിച്ചു നോക്കാം. എണ്ണാൻ സാധിക്കുമോ? ഇല്ല അല്ലെ? എങ്കിലും മഹത്വത്തിന് അപ്പുറമുള്ള ആത്മീയ ലോകത്തിൽ അവതാരങ്ങളുടെ പ്രശ്നം ഉദിക്കുന്നില്ല. എന്നാൽ വിഭിന്ന വൈകുണ്ഠങ്ങളിൽ ഭഗവാന്റെ പൂർണ്ണ വിസ്തരണങ്ങളുണ്ട്. മഹത്തത്വത്തിലെ അസംഖ്യം പ്രപഞ്ചങ്ങൾക്ക് ഉള്ളിലുള്ള ലോകങ്ങളെക്കാൾ കുറഞ്ഞ പക്ഷം 3 മടങ്ങ് അധികം ലോകങ്ങൾ ആത്മീയാകാശത്തിലുണ്ട്. അപ്പൊ എന്താ പറയുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഇത്രയും അവതാരങ്ങളൊക്കെ പറഞ്ഞില്ലേ, ഈ അതിന്റെ ഒക്കെ വൈകുണ്ഠ ആ വിഷ്ണു തത്വങ്ങളുടെ ഒക്കെ ഓരോ ലോകം എവിടെയുണ്ട്? ആത്മീയ ലോകത്തുണ്ട്. അതാണ് വൈകുണ്ഠ ലോകങ്ങൾ എന്ന് പറയുന്നത്. അതായത് നരസിംഹമൂർത്തിയുടെ ഒരു ലോകം അവിടെയുണ്ട്, വാമനമൂർത്തിയുടെ ഒരു ലോകമുണ്ട്, അതുപോലെ വരാഹമൂർത്തിയുടെ ഒരു ലോകമുണ്ട്. അങ്ങനെ ഓരോ വിഷ്ണുതത്വങ്ങളുടെയും ലോകങ്ങൾ അവിടെ ഉണ്ടെന്നാണ്. ശ്രീരാമൻ ദേവന്റെ ഒരു ലോകമുണ്ട്. അങ്ങനെ 3 മടങ്ങ് അധികം ലോകങ്ങൾ ആത്മീയാകാശത്തിലുണ്ട്. അവിടെ ഭഗവാന്റെ എല്ലാ നാരായണ രൂപങ്ങളും അവിടുത്തെ വാസുദേവ രൂപത്തിന്റെ വിസ്തരണങ്ങളാണ്. ആകയാൽ ഭഗവാൻ ഒരേ സമയം വാസുദേവനും നാരായണനും കൃഷ്ണനുമാകുന്നു. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ എന്നിങ്ങനെ ഭഗവാൻ ഒരുമിച്ചാകുന്നു. ആകയാൽ ആർക്കും എത്ര തന്നെ ശ്രേഷ്ഠനായാലും ഭഗവാന്റെ ഗുണങ്ങളെ ഗണിക്കാൻ സാധ്യമല്ല. അപ്പൊ നമ്മൾ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു അന്തവും ഇല്ല എന്നാണ് പറയുന്നത്. നമുക്ക് എങ്ങനെയും മനസ്സിലാക്കാൻ പറ്റില്ല, അത്രയും വിശാലമാണ് ഭഗവാന്റെ കാര്യങ്ങള്. നമ്മൾക്ക് ആലോചിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാല് ആദ്യത്തെ ആലോചന ഇത്ര രൂപങ്ങളുണ്ടെന്നൊക്കെ കണക്കാക്കി വരുമ്പോഴേക്കും മറ്റേതൊക്കെ നമ്മുടെ തലയിൽ നിന്ന് പോയിട്ടുണ്ടാവും. അത്രയും അഗണ്യമാണ്, നമ്മൾക്ക് ഒരിക്കലും കണക്കാക്കാൻ സാധിക്കാത്തത്ര വിപുലമാണ് ഭഗവാന്റെ ആ വിസ്തരണങ്ങളും അവതാരങ്ങളും. അപ്പൊ നമ്മുടെ ഭൂമിയിൽ വരുമ്പോ അതിനെ അവതാരങ്ങൾ എന്ന് പറയുക. പക്ഷേ അത് വിഷ്ണു തത്വങ്ങളുടെ ഇതായിട്ട്, അതായത് ആത്മീയ ലോകത്തിലെ ഒരു നരസിംഹമൂർത്തിയുടെ ലോകം, നരസിംഹ ലോകം എന്ന് പറയുന്നതോ ശ്രീരാമദേവന്റെ ലോകം എന്ന് പറയുന്നതോ അതൊക്കെ ഭഗവാന്റെ വിസ്തരണങ്ങളായിട്ടാണ് പറയുക കേട്ടോ. താഴത്തേക്ക് വരുമ്പോഴാണ്, ഭൂലോകത്തേക്ക് വരുമ്പോഴാണ് അവരെന്തായിട്ട് പറയുന്നത്? അവതാരങ്ങൾ, അല്ലെങ്കിൽ കൃഷ്ണരൂപത്തിലെ അവതാരി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. സമയത്രയായി? 57 മാതാജി. 57. ഹരേ കൃഷ്ണ. ഒരുപാട് വലിയൊരു ശ്ലോകമായിരുന്നു. അപ്പൊ നമ്മൾക്ക് നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവൃന്ദ കി ജയ്, പ്രഭാതി കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, ഗൗരി പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ.